ഹലോ ഗൈസ്, ഇത് തുഷാരഗിരിയുടെ മൂന്നാമത്തെ വീഡിയോ ആണ് കേട്ടോ. നമ്മളിന്ന് പോകുന്നത് തുമ്പിത്തുള്ളും പാറ കാണാൻ വേണ്ടിയിട്ടാണ്. ഈ 3 വെള്ളച്ചാട്ടത്തിൽ എനിക്ക് പേഴ്സണലായിട്ട് ഇഷ്ടപ്പെട്ട ഈ തുമ്പിത്തുള്ളും പാറയാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെള്ളച്ചാട്ടമാണ് കേട്ടോ തുമ്പിത്തുള്ളും പാറ. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുക ഈ ഒരു മൂന്നാമത്തെ വെള്ളച്ചാട്ടമായിരിക്കും. ഈ 3 തന്നെ അടിപൊളിയായിട്ടുള്ള തുമ്പിത്തുള്ളും പാറയാണ്. പിന്നെ ഇത് കുറച്ചുകൂടെ നമുക്കിങ്ങനെ ആ കാടിൻ്റെ ഫീലൊക്കെ തരും ഈ ഒരു ട്രെക്ക് ചെയ്യുന്ന സമയത്ത് കേട്ടോ. ഭയങ്കര രസമുള്ളതാണ്. സെക്കൻഡ് വാട്ടർഫോൾ കാണാനെത്തിയ അത്രയും ഡിഫിക്കൽട്ടി ഇല്ല. ഈ ഒരു തേർഡ് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ എത്തുമ്പോൾ കുറച്ചുകൂടി ഈസിയാണ് നമുക്ക് അവിടെ എത്താൻ വേണ്ടിയിട്ട്. അവിടെ എത്തിക്കഴിഞ്ഞാൽ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഞാൻ പോയ സമയത്ത് കുറച്ച് വെള്ളം കുറവാണ്. കുറച്ചുകൂടെ വെള്ളം ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ അടിപൊളിയായിരിക്കും കാണാൻ വേണ്ടിയിട്ടെന്നാണ് അവിടെ പറഞ്ഞത്. പിന്നെ അവിടെ എത്തിയിട്ട് നമ്മൾ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചിറങ്ങുമ്പോൾ നമ്മൾ ആ ക്ഷീണവും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടാവും. എനിക്ക് പറയാനുള്ള മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണിത്.